ഗ്ലോറി ടു ഗാഡ്. ക്രിസ്തുവിൽ എല്ലാവർക്കും വന്ദനം. 2023 എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതുവർഷ ആശംസകളെ അറിയിക്കുന്നു. സർവശക്തനായ ദൈവം ഈ വർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഏറ്റവും നല്ല മനോഹരമായ വലിയ ദൈവപ്രവൃത്തിയുള്ള ദൈവിക അനുഗ്രഹങ്ങളുള്ള ഒരു 2023 ആക്കി സർവശക്തനായ ദൈവം തീർക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ 2023 നമ്മൾ പ്രവേശിക്കപ്പെട്ടിരിക്കുമ്പോൾ എൻ്റെ അകത്തളത്തിൽ ദൈവം നൽകിയ ഒരു ചെറിയ ദൈവശബ്ദം നിങ്ങളിലേക്ക് കൈമാറുന്നതിൽ ഞാൻ വളരെയധികമായി സന്തോഷിക്കുന്നു. ദൈവം എന്നോട് ഇടപെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇയർ ഓഫ് ദ ഹാർവസ്റ്റ്. ഒരു കൊയ്ത്ത് കാലം, ഒരു കൊയ്ത്തിന്റെ സമയം നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് കർത്താവ് നൽകാൻ പോകുന്ന ഒരു 2023. പല ജീവിതത്തിലെ പല ലക്ഷ്യങ്ങളും പല ആഗ്രഹങ്ങളും പല ആവശ്യങ്ങളും 2022 മേഖലയ്ക്കകത്ത് മുടങ്ങിപ്പോയെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് ആത്മാവ് വിളിച്ചു പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഒരു കൊയ്ത്ത്, ഒരു നല്ല കാലം നിങ്ങൾക്ക് ആരംഭിക്കാൻ പോവുകയാണ്. ദൈവം എന്നോട് ഇടപെട്ട ഒരു തിരുവചന ഭാഗം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഹോശേയ പ്രവചനം 6-ാമത്തെ അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിനകത്ത്, യഹൂദേ, ഞാൻ എൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ നിനക്കും ഒരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. വളരെ ശക്തമായ ഒരു ദൈവിക ദൂത്. നിന്റെ സ്ഥിതി ദൈവം മാറ്റാൻ പോവുക. എവിടെങ്കിലുമൊക്കെ ഭാരപ്പെട്ടും എവിടെങ്കിലുമൊക്കെ പ്രയാസപ്പെട്ടും നിങ്ങളായിരിക്കുന്നെങ്കിൽ ഈ ദൂത് നിങ്ങളോട് പറയുന്നു. ഈ ദൂത് കേൾക്കുമ്പോൾ നിങ്ങൾ തന്നെ ചേർന്ന് പറ, ദൈവം എൻ്റെ സ്ഥിതി മാറ്റാൻ പോവുകയാണെന്ന്. നീ ദുഃഖത്തോടായിരിക്കുകയാണോ? ഭാരത്തോടായിരിക്കുവാണോ? ഇനി മുമ്പിൽ എങ്ങനെ പോകുമെന്ന് നീ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണോ? നിന്നോട് കർത്താവ് പറയുന്നു, ഈ 2023 ദൈവം നിന്റെ സ്ഥിതി മാറ്റും. ദൈവം നിന്റെ സ്ഥിതി മാറ്റും. നീ ഒരു അനുഗ്രഹം പ്രതീക്ഷിച്ച നാളുകളായിരിക്കുന്നോ? ഒരു ഭവനം പ്രതീക്ഷിച്ച നാളുകളായിരിക്കുന്നോ? ഒരു ജോബ്, നല്ലൊരു കാര്യം പ്രതീക്ഷിച്ച നാളുകളായിരിക്കുന്നോ? ഒരു നല്ലൊരു ആരോഗ്യം ഉണ്ടാകാൻ നന്ന ആളുകളെ കാത്തിരിക്കുന്നോ? ഒരു സ്പിരിച്വലി നിനക്ക് വളരാൻ നീ കാത്തിരിക്കുന്നോ? ഇന്ന് ഞാൻ ദൈവത്വാത്മാവി പറയുന്നു, നിന്റെ സ്ഥിതിയെ ദൈവം മാറ്റും. രണ്ടാമത്തെ ഒരു പ്രത്യേകത, നിനക്കൊരു കൊയ്ത്ത് വെച്ചിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ ഒരു കൊയ്ത്ത് നടക്കാൻ പോവുകയാണ്. ആത്മീയത്തിൽ നിനക്കൊരു കൊയ്ത്തുണ്ടാകും. സഭാപരമായി ആത്മാക്കളുടെ ഒരു വരവ് നിന്റെ മുമ്പിൽ ഉണ്ടാകും. സഭകൾ വളരും. ദേശത്തും പട്ടണങ്ങൾ വിടുവിക്കപ്പെടും. നിന്റെ കുടുംബ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ കൊയ്ത്തുകൾ നടക്കും. ആത്മീയമായി നിന്റെ ജീവിതത്തിൽ ഒരു വളർച്ച ഉണ്ടാകും. ഒരു നല്ല കാലം കർത്താവ് നിനക്ക് വേണ്ടി തരാൻ പോവുകയാണ്. ഒരു തിരുവചന ഭാഗത്തിനകത്ത് കാണുന്ന ഇങ്ങനെയാണ്. ആ വെളിപ്പാട് പുസ്തകത്തിനകത്തേക്ക് നോക്കുമ്പോൾ സ്തോത്രം, ദൈവാത്മാവിൽ അവിടെ കാണപ്പെടുന്ന ഇങ്ങനെ കാണുന്നുണ്ട്, ദൈവത്തിൻ്റെ ഒരു ദൂതൻ ഇറങ്ങി കാര്യങ്ങളെ നമുക്ക് വേണ്ടി ചെയ്യുമെന്ന്. ദൈവത്തിൻ്റെ ഒരു ദൂതൻ ഇറങ്ങി, ദൈവത്തിൻ്റെ ദൂതനെ അവൻ അയച്ച് നിനക്ക് വേണ്ടി കാര്യങ്ങളെ പ്രവർത്തിക്കാൻ പോവുകയാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നീ ആത്മാവിലൊന്ന് വിശ്വസിക്ക്. എൻ്റെ സ്ഥിതി ദൈവം മാറ്റാൻ പോവുക. എൻ്റെ സ്ഥിതി ദൈവം മാറ്റാൻ പോവുക. എൻ്റെ സാഹചര്യങ്ങളെ ദൈവം മാറ്റാൻ പോവുക. എൻ്റെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം തരാൻ പോവുക. അങ്ങനെ ഒരു 2023 നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ഈ പുതിയ വർഷത്തിൽ ധാരാളം നന്മകളെ കൊണ്ട്, ധാരാളം ദൈവപ്രവൃത്തികൾ കൊണ്ട് ദൈവം നിങ്ങളെ നടത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാപ്പി ന്യൂ ഇയർ. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Amen.